മൂപ്പന്മാരെ വിളിച്ചു കൂട്ടുന്നവരെ കാണിച്ചു. ഒന്നാം വാക്യത്തിൽ മുതൽ വായിക്കുന്നു. After a long time had passed, and the Lord had given Israel rest from all their enemies around them, Joshua, by then old and well advanced in years, summoned all Israel. എല്ലാ ഇസ്രായേൽ മക്കളെയും ഇസ്രായേലിനെ വിളിച്ചു കൂട്ടി. പക്ഷേ വിശദീകരണം കൊടുക്കുന്നുണ്ട്. എന്നറിയാമോ? They are elders, leaders, judges, and officials. നേതൃ സ്ഥാനത്തിരിക്കുന്ന എല്ലാവരെയും ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാല് എന്തുവാ, സഭാ കൗൺസിലിനെ അല്ലെ മണ്ഡലത്തെ പുതിയ സഭയെ വിളിച്ചു കൂട്ടി. ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ആൾക്കാരെ, നേതൃത്വത്തിലിരിക്കുന്ന ആൾക്കാരെ വിളിച്ചു വരുത്തി യോശുവ എന്ന് പറയുന്നു. പിന്നെയും പറയുകയാണ്, യോശുവ പറയുന്നു, ഐ ആം ഓൾഡ് ആൻഡ് വെൽ അഡ്വാൻസ്ഡ് ഇൻ ഇയേഴ്സ്. 13-ാം അധ്യായം കാണുന്നത് ദൈവം യോശുവ പറയുന്നത്. യോശുവ ആൾക്കാരോട് ഏറ്റു പറയുക, നിങ്ങൾക്കറിയാമല്ലോ ഞാൻ വയസ്സിയെന്ന്, നന്നാം വയസ്സിൽ വൃദ്ധനായിരിക്കുന്നു, എനിക്ക് പോകാനുള്ള സമയമായി. ദൈവം നമ്മെ ഈ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു. അതിനുശേഷം യോശുവ പറയുന്നുണ്ട്, ഈ ദൈവം നിങ്ങൾക്ക് മുമ്പായി നടക്കും, ഈ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും, ദേശമൊക്കെ നിങ്ങൾ കിട്ടും. നിങ്ങൾക്ക് ഈ നിങ്ങൾ ദേശം അടക്കി വാഴുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാതെ കർത്താവിനെ അനുസരിച്ച് മുമ്പോട്ട് പോകണം എന്ന് ഭാവിയെ കുറിച്ചുള്ളതായ നിർദ്ദേശം കൊടുക്കുന്നത് ഈ 23-ാം അധ്യായത്തിൽ കാണുന്നു. അനുസരിച്ചാൽ അനുഗ്രഹം ലഭിക്കും, അനുസരിച്ചില്ലെങ്കിൽ ദൈവത്തിന് ശിക്ഷാവിധി നിങ്ങൾ ഏറ്റുവാങ്ങും എന്ന വ്യക്തമായ ആ അറിവ് നേതൃസ്ഥാനത്തിരിക്കുന്ന ആൾക്കാർക്ക് യോശുവ കൊടുക്കുന്നു. So Joshua had given very clear instruction to the leaders of the people saying, the Lord will go ahead of you and he'll give you the whole of the land as an inheritance to you. Be careful to obey the Lord, fear the Lord, obey the Lord, and don't deviate from God's word. If you obey, you will be blessed. If you disobey, you will face the consequences. So നേതാക്കന്മാർക്ക് ഭാവിയെ കുറിച്ചുള്ളതായ ഒരു കാഴ്ചപ്പാട് കൊടുത്ത് അവരെ അതിനുവേണ്ടി ഒരുക്കുന്ന കാഴ്ചയാണ് 23-ാം അധ്യായത്തിൽ കാണുന്നത്. അത് കഴിഞ്ഞ 24-ാം അധ്യായം പുസ്തകത്തിന്റെ അവസാനത്തെ അധ്യായം. ഞാൻ ഈ ചരിത്രമൊക്കെ പറയുന്നത് അതിന് സാങ്കത്യമുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. 24-ാം അധ്യായം വരുമ്പോൾ, Then Joshua assembled all the tribes of Israel at Shechem. He summoned the elders, leaders, judges, and officials of Israel. നേരത്തെ പറഞ്ഞ ആൾക്കാരെല്ലാം ഉണ്ട്. വീണ്ടും നോക്കണം ഞാൻ 1-ാം വാക്യത്തിന്റെ അവസാന ഭാഗം. And they presented themselves before God. അപ്പൊ എല്ലാ ഇസ്രായേലിനെയും യോശുവ വിളിച്ചു കൂട്ടി. നേതാക്കന്മാരെ മാത്രമല്ല, യോശുവ said to all the people. 2-ാം വാക്യം, എല്ലാ ജനത്തോടും സർവ്വജനത്തോടും യോശുവ ചില കാര്യങ്ങൾ പറയുന്നു. ഇവിടെ എന്താ പറയുന്നത് ചോദിച്ചാൽ, ഭാവി കാര്യത്തെ കുറിച്ചല്ല യോശുവ ഇപ്പോൾ ഇവിടെ പറയുന്നു, ഭൂതകാലത്തെ കുറിച്ച്. To the people, to the population of Israel, to the assembly of Israel, Joshua was reminding them the history, the past history of their fathers, their race. എന്താ പറയുന്നത് അറിയാമോ? അബ്രഹാമിന്റെ പിതാവായ തേരഹിന്റെ കാലം മുതലുള്ള കാര്യങ്ങളെ കുറിച്ച് ഈ യോശുവ പറയുന്നു. നമ്മുടെ പിതാവായ അബ്രഹാമിന്റെ പിതാവ് തേരഹും അബ്രഹാമും ഒക്കെ കൽദയ പട്ടണമായി ഊരിൽ താമസിച്ച് വിഗ്രഹങ്ങളെ ആരാധിച്ചുകൊണ്ടിരുന്ന സ്ഥാനത്ത് നിന്നും ദൈവം അവരെ പിടിച്ചിറക്കി ഈ കനാദേശം അവർക്ക് വാർദ്ധത്വം കൊടുത്തു എന്നുള്ളതായ കാഴ്ച. ദൈവം അബ്രഹാമിനെ അനുഗ്രഹിച്ചു, ഐസക്ക് ഇസാക്കിനെ കൊടുത്തു, ഇസാക്കിന് യാക്കോബിനെ കൊടുത്തു, ഏശാവിനെ കൊടുത്തു, ഏശാവിന് അവകാശം കൊടുത്തു. എന്നാൽ ഇസ്രായേലിലേക്ക് പോയി അവിടെ കഷ്ടപ്പെട്ടുവെങ്കിലും ദൈവം മോശയിൽ കൂടെ നമ്മുടെ പിതാക്കന്മാരെയും മാതാക്കളെയും ദൈവം അവിടെ നിന്ന് വിടുവിച്ചു കൊണ്ടുവന്നു. ദൈവം തന്നെ അത്ഭുതം പ്രവർത്തിച്ചു എന്ന് ഇസ്രായേലിനോട് ഈ യോശുവ പറയുന്നതായ കാഴ്ച നമ്മൾ കാണുന്നു. 5-ാം അധ്യായത്തിന്റെ അവസാന ഭാഗം വരുമ്പോൾ ഇവിടെ യോശുവ പറയുന്നു, യു സോ വിത്ത് യുവർ ഓൺ ഐസ് വാട്ട് ഐ ഡിഡ് ടു ദി ഈജിപ്ഷ്യൻസ് ദെൻ യു ലിവ്ഡ് ഇൻ ദി ഡെസർട്ട് ഫോർ എ ലോങ് ടൈം. നിങ്ങൾ സ്വന്തം കണ്ണാലെ കണ്ട കാര്യമാണ്. തേരഹിന്റെ കാലത്തെ കാര്യം, അബ്രഹാമിന്റെ കാലത്തെ കാര്യം യോശുവ പറയുന്നു. പക്ഷേ ഈ സമീപ ഭൂതകാലത്തിലെ കാര്യം യോശുവ പറയുന്നത് ഇത് ചരിത്ര പുസ്തകത്തിലെ വിഷയം മാത്രമല്ല, നിങ്ങൾക്ക് അറിവുള്ള കാര്യമാണ്, നിങ്ങളുടെ സ്വന്തം കണ്ണുകൊണ്ട് നിങ്ങൾ കണ്ടതാണല്ലോ. പിന്നെ യോശുവ പറയുന്നുണ്ട്, ദൈവത്തിന്റെ ഭാഷയിലാണ് പറയുന്നത്, ഞാൻ നിങ്ങളെ ഈ രാജ്യത്തേക്ക് കൊണ്ടുവന്നു, ഈ ജാതികളെ പിഴക്കി തന്നു,
നിങ്ങളെ ശ്രദ്ധിക്കാൻ ആൾക്കാർ വന്നപ്പോൾ അവരുടെ സാമ്പത്തിക അനുഗ്രഹമാക്കി. അങ്ങനെ നിങ്ങൾ യോർദാന് കടന്ന് ഇതാ വാഗ്ദാനത്തിൽ വന്നു. ഈ ദേശം ഞാൻ നിങ്ങൾക്ക് അനുഗ്രഹമായി തരുന്നു. ഞാൻ നിങ്ങളുടെ മുമ്പാകെ കടന്നലിനെ അയച്ചു. ഈ ദേശം അവിടുത്തെ ആൾക്കാരെ ഓടിച്ചു കളഞ്ഞു. നിങ്ങൾക്ക് ഈ ദേശം തന്നു. ഇത് നിങ്ങളല്ല ചെയ്തത്, നിങ്ങളുടെ അമ്പും വില്ലുമല്ല ചെയ്തത്, ഞാനാണ് ഇത് ചെയ്തത്. ദൈവം ഈ ഇസ്രായേലിനോട് യോശുവയിൽ കൂടെ പറയുന്ന കാഴ്ച നാം കാണുന്നു. 13-ാം വാക്യം, സോ ഐ ഗേവ് യു എ ലാൻഡ് ഓൺ വിച്ച് യു ഡിഡ് നോട്ട് ടോയിൽ ആൻഡ് സിറ്റീസ് യു ഡിഡ് നോട്ട് ബിൽഡ് ആൻഡ് യു ലിവ് ഇൻ ദം ആൻഡ് ഈറ്റ് ഫ്രം ദി വിനിയാർഡ്സ് ആൻഡ് ഒലിവ് ഗ്രോവ്സ് ദാറ്റ് യു ഡിഡ് നോട്ട് പ്ലാൻ. നിങ്ങൾ നടാത്ത ഈ മുന്തിരിത്തോട്ടത്തിലെ ഫലങ്ങളൊക്കെ നിങ്ങളിപ്പോ ഭക്ഷിക്കുന്നത്, നിങ്ങൾ പണിയാത്ത വീടുകളിൽ നിങ്ങൾ പാർക്കുന്നു, ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് തന്നു. സഹോദരന്മാരെ, സഹോദരിമാരെ, യോശുവ 110-ാമത്തെ വയസ്സിൽ താന് ഭാഗമായിരുന്ന ഇസ്രായേൽ ആ സമൂഹത്തോട് കഴിഞ്ഞ അനേക വർഷങ്ങള് മോശയോട് ചേർന്ന് നിന്ന് നേർത്തു കൊടുത്ത ജനത്തോട് മോശയുടെ മരണശേഷം 20-ാം വർഷം നേതൃസ്ഥാനത്ത് നിന്ന് നടത്തിയതായ ആ ഇസ്രായേൽ മക്കളോട് യോശുവ പറയുന്ന സമാപന സന്ദേശം, ദിസ് ഈസ് ദ ലാസ്റ്റ് ആൻഡ് ഫൈനൽ മെസ്സേജ് ഫ്രം യോശുവ ടു ഹിസ് ബിലവഡ് പീപ്പിൾ, ഇറ്റ്സ് എ ഫെയർവെൽ മെസ്സേജ്. ഒരു യാത്ര മംഗളം അല്ലെ മൊഴിയാണ്, വിടവാങ്ങൽ സന്ദേശം കൊടുക്കുകയാണ്. തന്റെ കാലം കഴിഞ്ഞു, തന്റെ നിയോഗം കഴിയുന്നു, താൻ കടന്നുപോകുന്നതിന് മുമ്പ്, മരണം വഴിയെ കടന്നുപോകുന്നതിന് മുമ്പ് താൻ സ്നേഹിക്കുന്ന, താൻ സ്നേഹിച്ച, താൻ നടത്തിയ ജനത്തോട് യോശുവയ്ക്ക് പറയാനുള്ളതായ സമാപന സന്ദേശം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ കൊടുക്കുന്ന ആ സന്ദേശം എന്താണ് കാണുന്നത്? 14-ാം 15-ാം വാക്യങ്ങൾ കാണുന്നത്. പ്രത്യേകിച്ച് 14-ാം വാക്യത്തിൽ കാണുന്നുണ്ട്, 15-ൽ കാണുന്നുണ്ട്. അവിടെ പറയുന്നത്, Now fear the Lord and serve him with all faithfulness. ഈ ചരിത്രമെല്ലാം പറഞ്ഞു പറയുന്നത് ഈ ദൈവത്തെ നിങ്ങൾ ഭയപ്പെടണം, വിശ്വസ്തയോട് നിങ്ങൾ അവനെ സേവിക്കണം. നിങ്ങളുടെ മധ്യയുള്ള അന്യ ദൈവങ്ങളെ നിങ്ങൾ എറിഞ്ഞു കളയണം. വിഗ്രഹങ്ങള്, അന്യ ദൈവങ്ങള് അവയല്ല നിങ്ങൾ സേവിക്കേണ്ടത്. നിങ്ങളുടെ പിതാക്കന്മാർ സേവിച്ച ദൈവങ്ങളെ അല്ല നിങ്ങൾ സേവിക്കേണ്ടത്, മറിച്ച് നിങ്ങളെ നടത്തിയ ദൈവത്തെ സേവിക്കണം എന്ന് യോശുവ അവരോട് ബുദ്ധി ഉപദേശിക്കുകയും ചെയ്യുന്നു, ഒരു ഉപദേശം കൊടുക്കുകയും ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് 15-ാം വാക്യം നോക്കിയാണ്, But if serving the Lord seems undesirable to you, then choose for yourselves this day whom you will serve, whether the gods your forefathers served beyond the river or the gods of the Amorites in whose land you are living. But as for me and my household, we will serve the Lord. ഈ വാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു 3-4 സത്യങ്ങൾ വളരെ ചുരുക്കമായിട്ട് നിങ്ങളുടെ മുമ്പാകെ വെക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുക. ഭാരതത്തിലെ സുവിശേഷ വേലയെ കുറിച്ച് ബഹുമാനോട് അച്ഛൻ പറഞ്ഞു, അതിന്റെ ഫുഡ് നോട്ടായിട്ട് 2 വാക്യങ്ങൾ ഞാൻ പറയുന്നുണ്ടായിരുന്നു. ഭാരതത്തിൽ ഇന്ന് ക്രിസ്തീയ സഭ നേരിടുന്ന ഒരു വലിയ ക്രിറ്റിസിസം, നിരൂപണം, വിമർശനം എന്താണ് ചോദിച്ചാൽ, നിർബന്ധിത മതപരിവർത്തനം ചെയ്യുന്നു എന്നാണ്. ക്രിസ്ത്യാനികൾ പാമ്പിടിച്ച മനുഷ്യരെ നിർബന്ധപൂർവം മതപരിവർത്തനം ചെയ്യിപ്പിക്കുന്നു, ഫോഴ്സ്ഫുൾ കൺവേർഷൻ, കൺവേർഷൻ ത്രൂ ഇൻഡ്യൂസ്മെന്റ്സ് ആൻഡ് അല്യൂർമെന്റ്സ്. അതുകൊണ്ട് അത് നിർത്തണമെന്ന് പറഞ്ഞ് വാദിക്കുകയും സുവിശേഷകാരെ ചെയ്യുന്ന പ്രിയപ്പെട്ടവരെ അടിച്ചു തകർക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം. നിർബന്ധിത മതപരിവർത്തനം, ഫോഴ്സ്ഡ് കൺവേർഷൻസ്, ക്യാൻ വി എവർ ഡൂ ദാറ്റ്? ഇവിടെയും നിങ്ങൾക്കറിയാമല്ലോ, പരസ്യവേദികളിൽ നിന്നും ഇങ്ങനെയുള്ള കാര്യമൊന്നും വിളിച്ചു പറയാൻ ഒക്കത്തില്ല. പൊളിറ്റിക്കലി അത് ശരിയല്ല. വി നീഡ് ടു ബി പൊളിറ്റിക്കലി കറക്റ്റ് ഈവൻ ദ മോസ്റ്റ് ലിബറേറ്റഡ് ഫ്രീ കൺട്രി ഇൻ ദ വേൾഡ് കോൾഡ് അമേരിക്ക. ഐ നോ വി ഡോണ്ട് ഹാവ് ദാറ്റ് ഗ്രേറ്റ് ഫ്രീഡം, ദാറ്റ് മച്ച് ഗ്രേറ്റ് ഫ്രീഡം ഹിയർ. അപ്പൊ അങ്ങനൊരു സാഹചര്യത്തിൽ ആത്മീയത എന്ന് പറയുന്നതിനോട് ബന്ധപ്പെടുത്തി നിർബന്ധം വല്ലതും ഉണ്ടോ എന്നതായിരുന്നു ചിന്തിക്കേണ്ട വിഷയമാണ്. ഇവിടെ യോശുവ എന്താണ് പറയുന്നത്? 1-ാം വിഷയം ഇതാണ്, റിലിജിയൻ ഓർ സ്പിരിച്വൽ മാറ്റർ, ഇറ്റ് ഈസ് എ മാറ്റർ ഓഫ് പേഴ്സണൽ ചോയ്സ്. ഓരോ വ്യക്തിയും തനിയെ തനിയെ എടുക്കേണ്ടതായ ഒരു വിഷയം, എടുക്കേണ്ട തീരുമാനമാണ്
ആത്മീയത എന്ന് പറയുന്ന വിഷയം. ഇതാണ് മേലും അടിച്ചേൽപ്പിക്കുന്ന വിഷയമല്ല. സ്പിരിച്വാലിറ്റി ഈസ് പ്രൈമർലി നോട്ട് എൻറ്റയർലി പ്രൈമർലി എ പേഴ്സണൽ മാറ്റർ ടു ബിഗിൻ വിത്ത് വൺസ് ഓൺ ഡിസിഷൻ. ഇവിടെ യോശുവ പറയുകയാണ്, ഈ ചരിത്രമല്ല പറഞ്ഞു പറയുന്നു, നിങ്ങൾ നമ്മുടെ ഈ ദൈവത്തെ സേവിക്കണം, ഭയപ്പെടണം, അവന്റെ കൽപ്പന അനുസരിക്കണം, നിങ്ങളുടെ ഇടയിലെ അന്യ ദൈവങ്ങളെ എറിഞ്ഞു കളയണം. പക്ഷെ പറഞ്ഞതിന് ശേഷം പതിനഞ്ചാം വാക്യത്തിൽ പറയുകയാണ്, എന്നാൽ യഹോവയെ സേവിക്കുന്നത് നിങ്ങൾക്ക് അത്ര താല്പര്യമില്ലാത്ത വിഷയമാകുന്നെങ്കിൽ, ഇഫ് ഇറ്റ് സീംസ് നോട്ട് ഡിസയറബിൾ ഫോർ യു ടു സെർവ് ദ ലോർഡ്, എന്തോ ചെയ്യണം, നിങ്ങൾക്ക് ഇഷ്ടമില്ലായെങ്കിൽ, യഹോവയെ സേവിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമില്ലായെങ്കിൽ, യോശുവ പറഞ്ഞത് then choose for yourselves. നിങ്ങൾ ഇഷ്ടമുള്ള തിരഞ്ഞെടുത്തോണ്ട്. Because religion is not something that we can force upon somebody else. It cannot be thrust into the throat of somebody. Spirituality is something that has to be, that has to take place within. And that cannot be done from outside by an external agency. ആത്മീയത എന്ന് പറയുന്നത് ആന്തരികമായ ഒരു വിഷയമാണ്, നമ്മുടെ ആത്മാവിൽ നടക്കുന്ന വിഷയമാണ്, നമ്മുടെ ഹൃദയത്തിൽ നടക്കുന്ന വിഷയമാണ്, നമ്മുടെ സ്വഭാവത്തെ ബാധിക്കുന്ന വിഷയമാണ്. ഡ്രസ്സിനെ മാത്രമല്ല, ആന്തരിക സത്തയെ ബാധിക്കുന്ന, എസൻഷ്യൽ ബീയിങ്ങിനെ ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് യോശുവ പറയുന്നു, ഇനി യഹോവയെ സേവിക്കുന്നത് നിങ്ങൾക്ക് താല്പര്യമുള്ള വിഷയമല്ലെങ്കിൽ വേണ്ട. അങ്ങനെയുള്ള പ്രസംഗനുണ്ടോ? യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല എങ്കിൽ വേണ്ട. ഇത് പറയാനുള്ള വിഷയപ്രചാരണത്തിന് തോന്നുന്നത് അല്ലേ? But that is biblical, my friends. Spirituality is something that has to spring from one's own heart when the Holy Spirit prompts that person. It cannot be given by M.V. Abraham Achan, however smart that Achan could be. ഒരു പ്രസംഗത്തിന്റെ കഴിവുകൊണ്ടല്ല സ്പിരിച്വാലിറ്റി ഉണ്ടാകുന്നത്, അത് ആന്തരികമായി ഉളവാകുന്ന ഒരു വിഷയം. അതുകൊണ്ട് യോശുവ പറയുന്നത്, യഹോവയെ സേവിക്കുന്നു നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ള ദൈവത്തെ എടുത്തോളൂ. വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. Isn't it?